ഹലോ ഓൾ, വെൽക്കം ബാക്ക് ടു മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കേരള PC. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ പുതുതായിട്ട് വന്നിട്ടുള്ള ഒരു സിലബസ് വീഡിയോ ആണ്. അതായത് ലേറ്റസ്റ്റ് ആയിട്ട് വന്നേക്കുന്ന ട്രേഡ്സ്മാൻ പ്ലംബർ എന്ന പോസ്റ്റിൻ്റെ ഒരു സിലബസ് വീഡിയോ ആണ് ചെയ്യുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മൾ അന്ന് പറഞ്ഞിരുന്നു തിരുവനന്തപുരം ഏരിയയിൽ മാത്രം, തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റ് മാത്രമായിട്ട് വിളിച്ചിട്ടുള്ള ഒരു പരീക്ഷയായിരുന്നു. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പ്രത്യേകതയല്ല, എൻ്റെ ഒരു ഫാക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 വേക്കൻസിയാണ് റിപ്പോർട്ടഡ് ആയിട്ടുള്ളത്. ആ 2 വേക്കൻസി എന്നുള്ള ഒരുപാട് മുകളിലോട്ട് പോകില്ല. കാരണം തിരുവനന്തപുരം ജില്ലയ്ക്ക് വേണ്ടി മാത്രം വിളിച്ചിരുന്നൊരു പരീക്ഷയാണ്. അപ്പം ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിൽ മാത്രമായിട്ട് വരുമ്പോൾ അത്ര ഒരുപാട് വേക്കൻസീസ് വരാൻ ചാൻസ് ഇല്ല. എന്നിരുന്നാൽ ഉടനെ ജൂനിയർ ഇൻസ്ട്രക്ടർ പ്ലംബർ പരീക്ഷ വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ സിലബസ് ഏകദേശം ഇത് തന്നെ ആയിരിക്കും. ഞാൻ തൊട്ട് മുമ്പ് ജൂനിയർ ഇൻസ്ട്രക്ടർ പ്ലംബറിൻ്റെ ഒരു സിലബസ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുമായിട്ടൊക്കെ തന്നെ നല്ല സാമ്യമുണ്ട്. കുറച്ച് കാര്യങ്ങൾ മാത്രമേ പുതുതായിട്ട് ആഡ് ഓൺ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് സിലബസിലോട്ട് കിടക്കാം. ഫസ്റ്റ് മോഡ്യൂള് ഇതിനതിൽ ഓർത്തോളൂ, 10 മോഡ്യൂളാണ്. 10 മോഡ്യൂള് 10 മാർക്ക് വെച്ചിട്ടാണ് ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് വന്നിരിക്കുന്നത്. അത് മാർക്കൂടെ ഇട്ടിട്ടുള്ള സിലബസാണ് ഡീറ്റെയിൽഡ് സിലബസ് എന്ന് ഉദ്ദേശിക്കുന്നത്. നമുക്കപ്പോൾ അതിനതിൽ ആദ്യത്തെ മോഡ്യൂളിലേക്ക് കിടക്കാം. ആദ്യത്തെ മോഡ്യൂൾ വന്നിരിക്കുന്നത് പറയുമ്പോൾ സേഫ്റ്റി മെഷേഴ്സാണ്. സേഫ്റ്റി മെഷേഴ്സിന് അതിൽ അറിയാം, നമുക്ക് വർക്ക്ഷോപ്പ് സേഫ്റ്റി എന്ന് പറഞ്ഞിട്ടുള്ള അതാണ്. വർക്ക്ഷോപ്പ് സേഫ്റ്റിയാണ് ഈ സേഫ്റ്റി മെഷേഴ്സിനകത്ത് വരുന്നത്. അപ്പോൾ വർക്ക്ഷോപ്പ് സേഫ്റ്റിക്ക് ഒരു മാർക്കുണ്ട്. അത് മാക്സിമം നമുക്കൊരു 3 to 4 മാർക്ക് നമുക്ക് ഇതിൽ എക്സ്പെക്റ്റ് ചെയ്യാം. കാരണം നമ്മൾ വർക്ക്ഷോപ്പ് സേഫ്റ്റിയിൽ മാക്സിമം വന്നിട്ടുള്ള 3 to 4 മാർക്കാണ്. മാക്സിമം വന്നിരിക്കുന്നത്. പിന്നെ വന്നിരുന്നത് കോമൺ ഹാൻഡ് ടൂൾസ് ആൻഡ് എക്യുപ്മെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ പഴയ സിലബസിലുള്ളതായിരുന്നു. മാർക്കിംഗ് ടൂൾസ്, മെഷറിംഗ് ടൂൾസ്, കട്ടിംഗ് ടൂൾസ്, പ്ലംബിംഗ് ടൂൾസ്, മെഷീനറീസ് ആൻഡ് എക്യുപ്മെൻറ്റ്സ് ദാറ്റ് ഈസ് റിലേറ്റഡ് ടു പ്ലംബിംഗ്. എന്നാൽ അതിനതിൽ ബാക്കിയപ്പോൾ ഇത്ര 6 മാർക്കോളം, 6+6+ മാർക്സ് നമുക്ക് ഈ ഇത്രയും പോർഷൻസിൽ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. ഇത് ഈസി ആയിട്ട് കിട്ടുന്ന ഒരു 10 മാർക്കാണ്. അപ്പോൾ ഓർത്തോളുക, ഈ 10 മാർക്കിൽ നമുക്ക് 9 മാർക്കെങ്കിലും സ്കോർ ചെയ്യണം. ഞാൻ പറഞ്ഞു 2 വേക്കൻസി ഉള്ള പരീക്ഷയാണ്. അപ്പോൾ നമ്മൾ എത്രത്തോളം സ്കോർ ചെയ്യുന്നോ അത്രത്തോളം നമുക്ക് കിട്ടാനുള്ള സാധ്യത കൂടുതലാകും. എന്നിരുന്നാൽ ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ജസ്റ്റ് ഒരു മോക്ക് ടെസ്റ്റായിട്ട് കൺസിഡർ ചെയ്യുക. അതായത് ജൂനിയർ ഇൻസ്ട്രക്ടർ പ്ലംബറിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രിലിമിനറി എക്സാമായിട്ട് നമ്മൾ ജസ്റ്റ് ഇതിനെ കൺസിഡർ ചെയ്താൽ മതി. അടുത്ത മോഡ്യൂൾ എന്ന് പറയുമ്പോൾ സെക്കൻഡ് മോഡ്യൂൾ വരുന്നത് ഇത് എക്സ്ട്രാ ആഡ് ചെയ്തേക്കുന്ന മോഡ്യൂളാണ്. ഓർത്തോളുക, നമ്മുടെ പഴയ സിലബസുകളിലൊന്നും ഇല്ലാത്തൊരു എക്സ്ട്രാ ആഡഡ് മോഡ്യൂളാണ്. കാരണം പഴയ സിലബസുകളിലെല്ലാം 20 മാർക്ക് ജനറൽ നോളജ് വരുമായിരുന്നു. ആ 20 മാർക്കിന് പകരം പുതിയ 2 ടോപ്പിക്കുകളോ അല്ലെങ്കിൽ പുതിയ മെയിനായിട്ടുള്ളൊരു ടോപ്പിക്കുകളോ ആഡ് ചെയ്യുന്നതാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ പരീക്ഷയിൽ പുതുതായിട്ട് ആഡ് ചെയ്തേക്കുന്നതാണ് മെറ്റൽസ്, പ്രോപ്പർട്ടീസ് ഓഫ് മെറ്റൽസ്, അലോയ്സ്. മെറ്റൽസ് ആൻഡ് അലോയ്സ് എന്നുള്ള ഒരു പോർഷനിൽ നിന്ന് ഇതിൽ നിന്ന് നമുക്കൊരു 4 മാർക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. 4 to 5 മാർക്സ് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. കാരണം ഇത് അതായത് തൊട്ട് മുമ്പ് പഴയ സിലബസിലുള്ളതായിരുന്നുകൊണ്ട് ഇതിനകത്ത് കൂടുതൽ വെയിറ്റ് പ്രതീക്ഷിക്കാം. ഇതിനകത്തിൽ 6 to 5 മാർക്സ് തന്നെ നമുക്ക് ഇതിനകത്ത് എക്സ്പെക്റ്റ് ചെയ്യാം. അപ്പം ഇതിനകത്തിൽ 6 മാർക്ക്, അതിനകത്ത് 4 മാർക്ക്. അപ്പോൾ രണ്ടാമത്തെ ടോപ്പിക് എന്ന് പറയുമ്പോൾ പൈപ്പ് ആൻഡ് പൈപ്പ് ഫിറ്റിങ്സ്. ഇത് കോർ ഏരിയ ആണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ 6 മാർക്ക്, ഇതിനകത്ത് കൂടുതൽ മാർക്ക് എക്സ്പെക്റ്റ് ചെയ്യാം എന്ന് പറയുന്നത്. അപ്പോൾ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പൈപ്പ്സ്, മാനുഫാക്ചറിങ് ഓഫ് പൈപ്പ്സ്, ടൈപ്സ് ഓഫ് പൈപ്പ് ഫിറ്റിങ്സ്, ഇതൊക്കെ നമ്മുടെ പഴയ സിലബസിൽ തന്നെ ഉള്ളതാണ്. എന്നിരുന്നാൽ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കേണ്ടി വരും. 10 മാർക്കാണ് സെക്കൻഡ് മോഡ്യൂൾ. എല്ലാ മോഡ്യൂളും 10 മാർക്ക് വെച്ചാണ് കേട്ടോ. തേർഡ് മോഡ്യൂളിലോട്ട് പോകാം. വാട്ടർ ആൻഡ് വാട്ടർ ഡിസ്ട്രിബ്യൂഷൻ. അത് നമ്മുടെ നമുക്കൊരു സിവിൽ പോർഷനായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. മറ്റ് 2 എല്ലാം പ്ലംബിംഗ് പോർഷൻ, അതായത് മെക്കാനിക്കൽ പോർഷൻ എന്ന് നമുക്ക് കോമൺ ആയിട്ട് പറയാമെങ്കിലും ഇത് പ്രോപ്പർലി ഒരു സിവിൽ പോർഷനാണ്. സോഴ്സസ് ഓഫ് വാട്ടർ, ഇമ്പ്യൂരിറ്റീസ് ഓഫ് വാട്ടർ ആൻഡ് വാട്ടർ ട്രീറ്റ്മെൻറ്റ്, ഇതൊക്കെ സിവിലിനകത്ത് വരുന്നതാണ്. ടെസ്റ്റിംഗ് ഓഫ് വാട്ടർ, ലേയിങ് ഓഫ് ഡിസ്ട്രിബ്യൂഷൻ പൈപ്പ്, ടെസ്റ്റിംഗ് ഓഫ് പൈപ്പ് ലൈൻസ്, ഡൊമസ്റ്റിക് വാട്ടർ കണക്ഷൻ, റിസർവോയേഴ്സ്. ഇത്രയും മാർക്ക് വരുന്നത് 10 മാർക്കാണ്. ഓർത്തോളാം, ഈ 10 മാർക്ക് നമ്മുടെ റാങ്ക് ഡിസൈഡ് ചെയ്യുന്നൊരു 10 മാർക്കാണ്. ഈ 10 മാർക്ക് നമ്മുടെ റാങ്ക് ഡിസൈഡ് ചെയ്യുന്നൊരു 10 മാർക്കാണ്. ഇതിനകത്ത് നമുക്ക് ഏകദേശം എത്ര മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും? മെറ്റൽസ് ആൻഡ് അലോയ്സ് എന്ന് പറഞ്ഞാൽ മെക്കാനിക്കലുകാർക്ക് ഉള്ളതാണ് ആ ഒരു 4 മാർക്ക്. സിവിലുകാർക്ക് ഇച്ചിരി പാടായിരിക്കും. പൈപ്പ്സ് ആൻഡ് പൈപ്പ് ഫിറ്റിങ്സ്, ഇത് സിവിലുകാർക്ക് ചാൻസ് കൂടുതലാണ്. എന്നാൽ മെക്കാനിക്കലുകാർക്കും പഠിക്കാവുന്ന, നമുക്ക് കുറച്ചൊക്കെ അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്കൊരു 7 മാർക്ക് എക്സ്പെക്റ്റ് ചെയ്യണം. 7 മാർക്ക് മിനിമം, ഞാൻ പറയുന്നത് മിനിമം ആണേ. അതേപോലെ ഇതാണ് നമ്മുടെ, ഞാൻ പറഞ്ഞില്ലേ, ഒരു റാങ്ക് ഡിസൈഡ് ചെയ്യുന്ന ഒരു 2-3 മോഡ്യൂൾസ് ഉണ്ട്. ആ 2-3 മോഡ്യൂൾസിനകത്താണ് ഇത് വരുന്നത്. ഇതിനകത്ത് നമ്മൾ 7 to 8 മാർക്സ് മിനിമം സ്കോർ ചെയ്താലേ നമുക്കൊരു ഒരു റാങ്ക് ലിസ്റ്റിൽ വരാനുള്ള സാധ്യതയുള്ളൂ. അപ്പോൾ ഓർത്തോളൂ, ആ രീതിയിൽ വേണം നമ്മളിത് പഠിക്കാൻ. അടുത്തത് എന്ന് പറയുമ്പോൾ മെക്കാനിക്കലിനും സിവിലിനും കൂടെ വരുന്നൊരു ഏരിയയാണ് പമ്പ് ആൻഡ് പമ്പിങ്. യൂസസ് ഓഫ് പമ്പ്, ടൈപ്സ് ഓഫ് പമ്പ്, വർക്കിംഗ് പ്രിൻസിപ്പിൾസ് ഓഫ് പമ്പ്, റിപ്പയറിങ്, വാട്ടർ സ്റ്റോറേജ് സിസ്റ്റം ആൻഡ് വർക്കിംഗ് മെത്തേഡ്സ്. അതായത് ഈ വർക്കിംഗ് മെത്തേഡ് വാട്ടർ സ്റ്റോറേജിൻ്റെ വർക്കിംഗ് ആണേ. അപ്പം ഈ ഒരു ഏരിയയിൽ നിന്നും നമുക്ക്, ഞാൻ പറഞ്ഞില്ല, ഇതൊരിപ്പോൾ നമ്മുടെ ഒരു മെക്കാനിക്കൽ കാർക്കും സിവിലുകാർക്കും സ്കോർ ചെയ്യാവുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് ഇതിനകത്ത് നമുക്കൊരു 7 to
8 മാർക്സ് നമുക്ക് നിർബന്ധമായിട്ടും കിട്ടിയേ പറ്റൂ. ഓക്കെ, അതായത് അത്രയും പഠിക്കണം, ഡെപ്തിൽ പഠിക്കണം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതെന്ന് പറയുമ്പോൾ ടൈപ്സ് ഓഫ് പമ്പിൽ നിന്ന് എന്തായാലും 2 മാർക്ക് കാണും, വർക്കിംഗ് പ്രിൻസിപ്പിളിൽ നിന്ന് ഒരു മാർക്ക് കാണും, യൂസസ് ഓഫ് പമ്പിൽ നിന്ന് ഒരു മാർക്ക് കാണും, റിപ്പയറിങ്ങിൽ നിന്ന് ഒരു 1 to 2 മാർക്സ് കാണും, വാട്ടർ സ്റ്റോറേജ് സിസ്റ്റത്തിൽ നിന്ന് 2ഉം 1 എന്നുള്ള രീതിയിൽ നമുക്ക് ഒരു എക്സ്പെക്റ്റ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് ആ രീതിയിൽ എക്സ്പെക്റ്റ് ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് വരുന്നതാണ് 5th മോഡ്യൂൾ പ്ലംബിംഗ് ആൻഡ് സാനിറ്ററി ഫിറ്റിങ്സ്. ഓക്കെ, പ്ലംബിംഗ് ആൻഡ് സാനിറ്ററി ഫിറ്റിങ്സ്, ഇതിനകത്ത് മെയിനായിട്ട് സാനിറ്ററി ആണ്. സോയിൽ ഫിറ്റിംഗ് ആൻഡ് വേസ്റ്റ് ഫിറ്റിംഗ്, ടാപ്സ് ആൻഡ് വാൾവ്സ്, ട്രാപ്സ്, ഫ്ലഷിംഗ് സിസ്റ്റം, അഡ്വാൻസ്ഡ് ആൻഡ് മോഡേൺ എക്യുപ്മെൻറ്റ്സ്, പ്ലംബിംഗ് സിമ്പിൾസ്. ഓക്കെ, ഇതിനകത്തിൽ നമുക്ക് സിമ്പിൾസ് വരുന്നുണ്ട്. സിമ്പിൾസ് എന്ന് കൊടുത്തിട്ടുള്ളതുകൊണ്ട് പ്ലംബിംഗ് സിമ്പിൾസ് നമുക്ക് കമ്പൽസറി ആയിട്ട് പഠിക്കണം. ഈ ഒരു 10 മാർക്കും ആക്ച്വലി ഒരു റാങ്ക് ഡിസൈഡ് ചെയ്യുന്നൊരു 10 മാർക്കാണ്. ഇതിനകത്ത് നമ്മൾ 7 to 8 മാർക്ക്, അത് ഏകദേശം ഇതിനും നമുക്ക് ഏകദേശം എന്താണ് ഒരു 8 മാർക്ക് വേണം. 8 മാർക്ക് നമുക്ക് വേണം എന്ന് പ്രതീക്ഷിക്കാം. ഓക്കെ, നെക്സ്റ്റ് 6th മോഡ്യൂൾ വരുന്നു ഫാസ്റ്റനിങ്. ഫാസ്റ്റനിങ് എന്ന് പറയുമ്പോൾ മെയിനായിട്ട് മെക്കാനിക്കൽ ഏരിയ ആണ്. മെക്കാനിക്കൽ ആൾക്കാർക്ക് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. ടൈപ്സ് ഓഫ് ഫാസ്റ്റനിങ്, മെത്തേഡ്സ് ഓഫ് ഫാസ്റ്റനിങ്, ടൂൾസ് ആൻഡ് എക്യുപ്മെൻറ്റ്സ്, ഫാസ്റ്റനിങ് മെറ്റീരിയൽസ്. ഇത് നമുക്കറിയാമല്ലോ, ടെമ്പററി ഫാസ്റ്റനിങ്ങും പെർമനൻറ്റ് ഫാസ്റ്റനിങ്ങും സെമി പെർമനൻറ്റും അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസൊക്കെ അതിനകത്ത് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ ഒരു 10 മാർക്കിൽ നമുക്ക് കുറച്ച് ടൈറ്റ് ആയതുകൊണ്ട് ഒരു 6 മാർക്കൊക്കെ ആയിരിക്കും ആവറേജ് ഒരു സ്റ്റുഡൻറ്റ് സ്കോർ ചെയ്യാൻ സാധ്യത. ഈ 6ന് മുകളിലോട്ട് നമ്മൾ സ്കോർ ചെയ്യുന്നതനുസരിച്ച് മറ്റിടത്ത് നമുക്ക് കുറയ്ക്കാം. ഓക്കെ, 6 മാർക്ക് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. ഇനി അന്നൊരു 8 മാർക്കൊക്കെ. നെക്സ്റ്റ് 7th മോഡ്യൂൾ എന്ന് പറയുമ്പോൾ ഡ്രെയിനേജ് സിസ്റ്റമാണ്. ഡ്രെയിനേജ് സിസ്റ്റം ഒക്കെ സിവിലുകാർക്ക് വരുന്നതാണ്, മെയിനായിട്ട് കോർ സിവിലാണ്. അതിൽ പൈപ്പ് സിസ്റ്റം ഇൻ ഹൗസ് ഡ്രെയിനേജ്, ടെസ്റ്റിംഗ് ഓഫ് ഹൗസ് ഡ്രെയിനേജ് ലൈൻസ്, വേസ്റ്റ് സ്റ്റോറേജ് ടാങ്ക്സ്, വെന്റിലേറ്റിംഗ് സിസ്റ്റം, പബ്ലിക് സീ വാട്ടർ സിസ്റ്റം ആൻഡ് ഇൻസ്പെക്ഷൻ ആൻഡ് മെയിൻ്റെനൻസ് ഓഫ് ഡ്രെയിനേജ് ലൈൻസ്. അപ്പോൾ ഇത് കോർ സിവിലാണ്. അപ്പോൾ സിവിലുകാർ എങ്ങനെ പോയാലും 8 to 9 മാർക്ക് വരെ ഏറ്റവും മിനിമം സ്കോർ ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ അതിനനുസരിച്ച് മെക്കാനിക്കലുകാർ പഠിച്ചേ പറ്റൂ. അപ്പോൾ ഇതിനകത്ത് നമുക്കൊരു 8 മാർക്ക് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതിനകത്ത് നമുക്ക് മെക്കാർക്ക് ഏകദേശം ഒരു 8 to 9 മാർക്സിനകത്ത് കിട്ടണം. ഓക്കെ, മെക്കാർക്ക് 8 to 9 മാർക്സ്, സിവിലുകാർക്ക് ഒരു 6 മാർക്സ് എന്നുള്ള രീതിയിൽ നമ്മൾ അങ്ങനെ കോമ്പീറ്റ് ചെയ്താൽ മാത്രമേ മെക്കിനും സിവിലിനും എന്താ പറയുക ഒരു പോസിബിലിറ്റി അല്ലേ, ഒരു സാധ്യത നമുക്ക് ഇതിനകത്തുള്ളൂ. ഓക്കെ, 8th മോഡ്യൂൾ എന്ന് പറയുമ്പോൾ ജോയിനിങ് ആൻഡ് ലേയിങ് ഓഫ് പൈപ്പ് ലൈൻസ്. പൈപ്പ് ലൈൻസിൻ്റെ ലേയിങ്ങും ട്രെഞ്ചിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. ഇതും കോർ സിവിലുകാരുടെ പോർഷനാണ്. അപ്പോൾ വേരിയസ് ടൈപ്സ് ഓഫ് പൈപ്പ് ജോയിൻസ്, മെത്തേഡ്സ് ഓഫ് പൈപ്പ് ജോയിനിങ്. ഇത് പൈപ്പ് ജോയിനിങ് ഒക്കെ നമുക്ക് മെക്കാനിക്കലാർക്കും കൺസിഡർ ചെയ്യാം. ജോയിനിങ് ഓഫ് മെറ്റീരിയൽസ്, പിന്നെ മെത്തേഡ് ഓഫ് ട്രെഞ്ചിങ് ആൻഡ് ലേയിങ് ഓഫ് പൈപ്പ്സ്. ഓക്കെ, ഇതിനകത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ സിവിലുകാർക്ക് ഒരു 8 മാർക്കൊക്കെ സ്കോർ ചെയ്യാൻ പറ്റും. മെക്കാനിക്കലുകാർക്ക് ഒരു 6+ മാർക്സ് സ്കോർ ചെയ്തേ പറ്റൂ. 6+ മാർക്ക് എന്ന് ഉദ്ദേശിക്കുന്നത് 8 തന്നെയാണ് കേട്ടോ. 8+ മാർക്സ് നമ്മൾ സ്കോർ ചെയ്തേ പറ്റൂ. ആൻഡ് 9th മോഡ്യൂൾ എന്ന് പറയുമ്പോൾ മേഷനറി എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, മേശരിപ്പണി നമുക്ക് മെക്കാനിക്കലായിട്ട് പറയുമ്പോൾ സിവിലുകാരുടെ കോർ ഏരിയയാണ്. മേസൺ ഹാൻഡ് ടൂൾസ്, എക്യുപ്മെൻറ്റ്സ് ആൻഡ് മെഷീനറീസ്, മെറ്റീരിയൽസ് ആൻഡ് പ്രിപ്പറേഷൻ, ടൈപ്സ് ആൻഡ് മെത്തേഡ്സ് ഓഫ് കൺസ്ട്രക്ഷൻ, ക്വാളിറ്റി മെഷേഴ്സ് ഇൻ കൺസ്ട്രക്ഷൻ ആൻഡ് സ്കഫോൾഡിംഗ്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് 10 മാർക്കിന് നമുക്ക് പറഞ്ഞേക്കുന്നത്. ഇതും സിവിലുകാരുടെ പോർഷനാണ്. സിവിലുകാർ എങ്ങനെ പോയാലും ഉറപ്പായിട്ടും 9+ മാർക്സ് സ്കോർ ചെയ്യും. മെക്കാനിക്കലുകാർ കഷ്ടപ്പെട്ട് പഠിച്ചാലും നമുക്കൊരു 6 മാർക്കൊക്കെ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റൂ. 6 മാർക്ക് പ്ലസ് എന്നാണ് നമ്മളിടുന്നത്. 6 മാർക്കെങ്കിലും സ്കോർ ചെയ്തില്ലെങ്കിൽ മെക്കാനിക്കലുകാർക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. ഓക്കെ, 10th മോഡ്യൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് വരും, ഹീറ്റിംഗ് സിസ്റ്റവും വരും. ഇതും സിവിലുകാരുടെ എന്ന് നമുക്ക് കൺസിഡർ ചെയ്യാവുന്ന ഒരു മോഡ്യൂളാണ്. അതിനകത്ത് റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് ഇതൊക്കെ ജനറൽ ടോപ്പിക്കുകളെന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. മെക്കാനിക്കലൊന്നുമല്ല, സിവിലും അല്ല എന്നുള്ള രീതി വേണമെങ്കിൽ പറയാം. പിന്നെ വാട്ടർ ഹീറ്റേഴ്സ്, കോൾഡ് വാട്ടർ ഡിസ്ട്രിബ്യൂഷൻ, ഹോട്ട് വാട്ടർ ഡിസ്ട്രിബ്യൂഷൻ, സോളാർ വാട്ടർ ഹീറ്റർ സിസ്റ്റം, ഹീറ്റിംഗ് ആൻഡ് ടെമ്പറേച്ചർ ടൈപ്സ്. ഇതൊക്കെ പഴയ സിലബസിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. ടൈപ്സ് ഓഫ് ഹീറ്റിംഗ് സിസ്റ്റം എല്ലാം. ഇതെല്ലാം കൂടെ 10 മാർക്ക് എന്ന് പറയുമ്പോൾ 10 പോർഷൻ ഉണ്ട് അല്ലേ, ഏകദേശം 6-7 പോർഷൻ ഉണ്ട്. അപ്പം 10 മാർക്കിനകത്തെന്ന് പറയുമ്പോൾ ഇത്രയും പോർഷൻസ് പഠിച്ചാൽ മാത്രമേ 1-2 മാർക്കൊക്കെ വെച്ച് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് സിവിലുകാർക്ക് എങ്ങനെ പോയാലും ഒരു 8 മാർക്കിന് മുകളിൽ സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ മെക്കാനിക്കലുകാർ ഒരു 6 മാർക്കിന് മുകളിൽ സ്കോർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. എന്നിരുന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു ഇതിൽ കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പം നമ്മൾ ഏകദേശം ഇത് പറഞ്ഞു. ഇതിനതിൽ ഡ്രെയിനേജ് സിസ്റ്റത്തിനതിൽ സിവിലുകാർ 8 to 9 മാർക്സ് വാങ്ങി, മെക്കാനിക്കലുകാർ എങ്ങനെ ആയാലും 6 to 7 മാർക്സ് പ്ലസ് വാങ്ങിക്കണം. ഇതിനതിൽ നമ്മൾ പറഞ്ഞു ഫാസ്റ്റനിങ് എന്ന് പറയുമ്പോൾ സിവിലുകാർക്ക് 6 മാർക്ക് കിട്ടാൻ ചാൻസ് ഉള്ളൂ. 6ന് മുകളിൽ വാങ്ങിക്കണം. കാരണം മെക്കാനിക്കലുകാർക്ക് 8 to 9 മാർക്ക് വരെ, അത് 10 മാർക്കും മാക്സ് 10 മാർക്കും എഴുതാൻ പറ്റും. 8 to 9 എന്ന് പറഞ്ഞാൽ ഞാനൊരു കട്ട് ഓഫ് മാർക്കിൻ്റെ ഒരു ഇതാണ് ഞാൻ പറയുന്നത്.
പ്ലംബിംഗ് ആൻഡ് സാനിറ്ററി ഫിറ്റിങ്സ് ഞാൻ പറഞ്ഞു സിവിലുകാർക്ക് 8 മാർക്ക് വാങ്ങിക്കാൻ പറ്റും, മെക്കാനിക്കലുകാർക്ക് ഒരു 7+ മാർക്കിന് അതിൽ വാങ്ങിച്ചേ പറ്റൂ. പിന്നെ പമ്പ് ആൻഡ് പമ്പിങ് മെക്കാർക്കും സിവിലുകാർക്കും ഒരേപോലെ തന്നെ അല്ലേ, 7 to 8. കാരണം ഇത് പമ്പിൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാവരും പഠിക്കുന്നതാണ്. നമ്മുടെ FM അതിൽ HM അതൊക്കെ LHM അതിലാണ് പഠിക്കുന്നത്, അത് പഠിക്കുന്നതാണ്. അപ്പോൾ അതിനകത്ത് ഇത് കോമൺ എന്ന് വേണമെങ്കിൽ പറയാം. വാട്ടർ ആൻഡ് വാട്ടർ ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ പറഞ്ഞു, ഇത് സിവിലുകാർക്ക് 7 to 8 ഇത് വാങ്ങിക്കാൻ പറ്റും, മെക്കാനിക്കലുകാരും 6+ വാങ്ങിച്ചേ പാടുള്ളൂ. ഇതിനകത്ത് മെറ്റൽസ് എന്നുള്ളത് മെക്കാനിക്കലുകാർക്ക് ഈസി ആയതുകൊണ്ട് ഇത് മെക്കാനിക്കലുകാർക്ക് 7 മാർക്സും സിവിലുകാർക്ക്, കാരണം ഇതെല്ലാം കോമൺ ആണ്, ജനറലാണ്, കുഴപ്പമൊന്നുമില്ല. സിവിലുകാർക്കും ഒരു 7 അല്ലെങ്കിൽ 6+ വാങ്ങിച്ചേ പറ്റൂ. അതുപോലെ തന്നെ ഫസ്റ്റ് മോഡ്യൂൾ എന്ന് പറയുമ്പോൾ ഇത് കോമൺ ആണ്. വർക്ക്ഷോപ്പ് സേഫ്റ്റി സിവിലുകാർ പഠിക്കുന്നുണ്ട്, കോമൺ ഹാൻഡ് റൂൾസ് ആൻഡ് എക്യുപ്മെൻറ്റ്സും സിവിലുകാർ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇത് മെക്കാർക്കും സിവിലുകാർക്കും ഇത് ഈ ഏകദേശം മാർക്ക്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞേക്കുന്ന മാർക്ക് ഡിസ്ട്രിബ്യൂഷനിൽ തന്നെ ഏകദേശം വാങ്ങിച്ചാൽ മാത്രമേ നമുക്ക് ഈ പരീക്ഷയിൽ ഒരു കട്ട് ഓഫ് മാർക്കിന് മുകളിൽ വരാൻ പറ്റത്തുള്ളൂ. അതുപോലെ ഞാൻ എൻ്റെ ചാനലിൽ തന്നെ ഞാനൊരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, പക്ഷേ എനിക്ക് ടൈം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് പ്രശ്നം. ഇതിപ്പോൾ സിലബസ് തന്നെ ഒരു 5 ദിവസം മുമ്പ്, 5 അതിന് മുകളിലായി അല്ലേ, 10 ദിവസത്തോളം ആവുന്നു സിലബസ് വന്നിട്ട്. ഇപ്പോഴാണ് എനിക്കൊന്ന് വീഡിയോ ചെയ്യാൻ സമയം കിട്ടിയത്. ഇതിപ്പോൾ രാത്രി 1 മണി സമയത്താണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പം എന്തായാലും നിങ്ങളെല്ലാവരും നല്ലോണം പഠിച്ചു തുടങ്ങുക. സെപ്റ്റംബർ 27-ാം തീയതിയാണ്, സെപ്റ്റംബർ 27-ഓ 29-ഓ ആണ്, അത് ഞാൻ കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, ഞാൻ നോക്കി വെച്ചേക്കുമായിരുന്നു. ഈ ഡേറ്റിലാണ് നമ്മുടെ എക്സാമിൻ്റെ ഡേറ്റ് വന്നു. അപ്പോൾ നിങ്ങൾ സിലബസും അങ്ങനെ ഡേറ്റും ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് കേരള PSCയുടെ നമ്മുടെ സൈറ്റിൽ കയറിയിട്ട് എക്സാം കലണ്ടർ എന്ന് സെർച്ച് ചെയ്യുക. ഓക്കെ, എക്സാം കലണ്ടർ സെർച്ച് ചെയ്യുക. എന്നിട്ട് ആ എക്സാം കലണ്ടറിനകത്ത് സെപ്റ്റംബറിൽ എല്ലാ മാസവും ചെക്ക് ചെയ്യുക, ഏതെങ്കിലും പരീക്ഷ സെപ്റ്റംബർ മാസം എടുക്കുക. ഈ സെപ്റ്റംബർ മാസത്തിൽ നമ്മുടെ പ്ലംബർ കിടപ്പുണ്ട്. അങ്ങനെ നമുക്ക് അതിന് ഡീറ്റെയിൽഡ് സിലബസും കിട്ടും, എക്സാമിൻ്റെ ഡേറ്റും കിട്ടും. അതെല്ലാവരും നോക്കിക്കൊള്ളുക. കോൺസ്റ്റൻ്റ് ആയിട്ട് എല്ലാ മാസവും എക്സാം കലണ്ടർ വരുമ്പോൾ അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇതിനകത്ത് പറയാനുള്ളത്. അപ്പം ഈ സിലബസ് വെച്ച് എല്ലാവരും നല്ല കട്ടയ്ക്ക് പഠിച്ചോളുക, നമുക്ക് ഒരു PSC ജോലി വാങ്ങണമെങ്കിൽ. ഓക്കെ, അപ്പം എല്ലാവർക്കും ബൈ, സീ യു.